ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അത് ഞങ്ങളുടെ സ്കൂളിൽ അത് ചൊല്ലണമായിരുന്നു. ഞാനൊക്കെ വിദ്യാലയ കൊയറിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ അഞ്ചിലും ആറിലും ഏഴിലും പഠിക്കുമ്പോഴാണ് ഈ പാട്ടൊക്കെ പാടിക്കൊണ്ടിരുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേടിയോ വിഷമോ ഒന്നുമില്ലാതെ ഞാനൊക്കെ വായും പൊളിച്ചു നിന്ന് പാടിക്കൊണ്ടിരുന്ന പാട്ടാണ് ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാകണം. അത് ഇതിനിപ്പോൾ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു വരിയുണ്ട് മക്കളെ, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം, ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാവമെന്നെ നീ കാക്കുമാറാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം, നല്ല വാക്കോതുവാൻ പ്രാണിയുണ്ടാകണം. വലിയ പ്രശ്നമാണ് കുഞ്ഞുങ്ങളെ, സത്യം പറയുവാൻ ശക്തി ഉണ്ടാകണം. ഒരു ചോദ്യമാണ്, കാണുന്ന സത്യങ്ങൾ എന്തൊക്കെ സത്യങ്ങളാ? കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന സത്യങ്ങൾ നമുക്ക് വിളിച്ചു പറയാൻ കഴിയാറുണ്ടോ? കഴിയാറുണ്ടോ? എപ്പോഴും സത്യങ്ങൾ നമുക്ക് വിളിച്ചു പറയാൻ പറ്റുമോ? പറ്റാറുണ്ടോ? അതാ മിസ് ചോദിച്ചത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കുട്ടികളെ സത്യം വിളിച്ചു പറയാൻ കഴിയാറ്. നല്ല വാക്ക്, മറ്റുള്ളവരെ വിഷമിപ്പിക്കാത്ത വാക്ക് വേണം നമ്മൾ പറയാൻ. എന്ന് പറഞ്ഞാൽ ഒരാൾ നമ്മളോട് സംസാരിക്കുകയാണ്, അയാൾ എന്നോട് എങ്ങനെ സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ വേണം അയാളോട് നമ്മൾ സംസാരിക്കാൻ. പക്ഷേ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്ന അവരെന്നെ സുഖത്തിനായി പറയണം. കുട്ടികളുടെ പാഠപുസ്തകത്തിൽ വാക്കുകൾ വിടരുന്ന പുലരികൾ പേജ് നമ്പർ 53-52 കഴിഞ്ഞ് കിടക്കുന്ന വാക്കുകൾ വിടരുന്ന പുലരികൾ, നിങ്ങളുടെ പ്രാർത്ഥന അങ്ങനെ വാക്കുകൾ വിടരുന്നതാണ്. ഓം സഹനാവവതു സഹനഫുനക്തു എന്ന മന്ത്രം, സഹവീര്യം കരവാവഹൈ, ഒരേ വീര്യമാണ്, ഒരേ അറിവാണ്, ഒരേ ശക്തി സ്രോതസ്സാണ് എന്നിലും നിന്നിലുമുള്ളത്. ഞാൻ നിങ്ങളിലേക്ക് പകരുന്ന അറിവ് അതൊന്നാണ്, ദൈവമാണ്. സഹവീര്യം കരവാവഹൈ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരമമായ പ്രകാശമാണ് എന്നിലും നിന്നിലുമുള്ളത്. അതുകൊണ്ട് ഒന്നിച്ചിരിക്കുക, ഒന്നിച്ച് സഞ്ചരിക്കുക, ഒന്നിച്ച് ആഹാരം കഴിക്കുക. മാ വിദ്വിഷാവഹൈ, മാ അരുത്, വിദ്വേഷം അരുത്. ഞാനാണ് നീ എന്ന് കരുതണം. അയ്യോ, അഹം ബ്രഹ്മാസ്മി തത്വമസി. തത്വമസി എന്ന് പറഞ്ഞാൽ അത് നീയാകുന്നു. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ അഹം, ഞാൻ ബ്രഹ്മമാകുന്നു, ഞാൻ ഈ പ്രപഞ്ചമാകുന്നു. എന്നിലുള്ള ചൈതന്യമാണ് എല്ലാവരിലും ഉള്ളത്. ഞാനാണ് നീ എന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ ആരെയും ഉപദ്രവിക്കില്ല. അയ്യോടാ, എന്ത് സുന്ദരമായ ലോകം! ഇപ്പൊ പറഞ്ഞോളൂ, സമത്വ സുന്ദരമായ ലോകം, എല്ലാവരും ഒന്നുപോലെ സമഭാവനയോടെ ജീവിക്കുന്ന ഒരു ലോകം. അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നു അവരെന്നെ സുഖത്തിനായി പറയണം. കുട്ടികൾ പേജ് നമ്പർ 53 നോക്കിയേ. വാക്കുകൾ വിടരുന്ന പുലരികൾ, നന്മകൾ കേട്ടത് കണ്ടത് ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. കണ്ട നല്ല കാര്യങ്ങൾ ഉണ്ടായാൽ അത് വിളിച്ചു പറയാൻ, ആരെയും ഭയപ്പെടാതെ വിളിച്ചു പറയാൻ കഴിയണം. കഴിയട്ടെ എന്ന് കവി ആശംസിക്കുകയാണ്, മനസ്സിലായോ? അയ്യപ്പണിക്കരുടെ കവിത. കഴിയട്ടെ, കഴിയാറില്ല. നല്ലത് കണ്ടാൽ അതിനെ അഭിനന്ദിക്കാനും അതിനെ ഉറക്കെ വിളിച്ചു പറയാനും കഴിയണം. ഇനി തിന്മകൾ കണ്ടാൽ കൊത്തിക്കീറാൻ കൊക്കിന് കഴിയട്ടെ. ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, കള്ളങ്ങൾ കണ്ടാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ. കവിതയുടെ പേര് തത്തമാണ്. തത്തമ്മയ്ക്ക് തത്തയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് വെച്ചാൽ അതിനെ പഠിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റും. തത്തയ്ക്കും മൈനയ്ക്കുള്ള പ്രത്യേകത
അത് നമ്മൾ പറയുന്ന അതേപടി ഏറ്റു പറയും. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിൽ ഞാൻ അറിയില്ല, അതിന്റെ അർത്ഥം ഒന്നും അറിയില്ല. അപ്പോൾ തത്തമ്മയ്ക്ക് എന്ത് കഴിയണം? നല്ലത് കണ്ടാൽ അത് വിളിച്ചു പറയാൻ കഴിയണം, ചീത്ത കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കാൻ, എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ അത് തെറ്റാണ് എന്ന് വിളിച്ചു പറയാൻ കഴിയണം. രാജാവ് നഗ്നനാണ് എന്ന് പറഞ്ഞ കുട്ടിയെ പോലെ. തെരുവിലൂടെ രാജാവ് ഘോഷയാത്ര, രാജാവിന്റെ ഘോഷയാത്ര പോവുകയായിരുന്നു. രാജാവ് ഒരു തുണിയും ശരീരത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ കഥ ആർക്കെങ്കിലും അറിയാവോ? ഇല്ല മിസ്. രാജാവിന് പുതിയ വസ്ത്രം തുന്നിക്കൊടുത്തു. രണ്ട് പുതിയ തുന്നൽ വിദഗ്ധർ വന്നാണ് ആ വസ്ത്രം മാസങ്ങളോളം എടുത്താണ് തുന്നിയത്. എന്നിട്ട് ആ വസ്ത്രവും ധരിച്ചുകൊണ്ട് രാജാവ് തെരുവിലൂടെ ഘോഷയാത്ര പോയി. പോയ സമയത്ത് രാജാവിന് വസ്ത്രമൊന്നുമില്ലായിരുന്നു. രാജാവിന് പുതിയ വസ്ത്രം ആണ് തുന്നിക്കൊടുക്കുന്നതെന്ന് അവര് ധരിപ്പിച്ചതാണ്, പറ്റിച്ചതാണ് രാജാവിനെ. പൊട്ടാൻ രാജാവ് ഇതൊന്നും അറിയാണ്ട് തെരുവിലൂടെ ഇങ്ങനെ നടന്നു പുതിയ വസ്ത്രവും ധരിച്ചുകൊണ്ട്. കാരണം രാജാവിന് മനസ്സിലായില്ല എന്നാണ്. അപ്പൊ വലിയവരെല്ലാം കൈയടിച്ചു. കാരണം രാജാവനെ, രാജാവിന് തുണിയില്ലാന്ന് പറയാൻ പറ്റുമോ അവർക്ക്? തലയിൽ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. പക്ഷെ ഒരു കുട്ടി, കുട്ടികളെ സത്യം പിടിച്ചു പറയും, ഒരു കുട്ടി പറഞ്ഞു, ദേ രാജാവ് തുണിയില്ലാത്ത രാജാവ്. ഇതൊരു വളരെ പ്രശസ്തമായ കഥയാണ്, എംപറേഴ്സ് ന്യൂ ക്ലോത്ത് എന്നാണ് ആ കഥ. അത് ഇംഗ്ലീഷിലാണ്, ഇംഗ്ലീഷ് കഥയാണ് കുഞ്ഞുങ്ങളെ. അപ്പോൾ സത്യം വിളിച്ചു പറയാനുള്ള കഴിവ്, തെറ്റ് കണ്ടാൽ അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള, പ്രതികരിക്കാനുള്ള കഴിവ് ഉണ്ടാകട്ടെ എന്ന് കവി ആശംസിക്കുന്നു. അതാണിത്. നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ചോദ്യമില്ല. സ്റ്റേറ്റ് കേരള ബോർഡിനാണ് ഇതിനകത്തുനിന്ന് ചോദ്യം വരിക, എന്താണ് ഇതിന്റെ ആശയം എന്നെഴുതാനുള്ളതാണ് ഇന്ന്. അപ്പോൾ ഇത് എഴുതുമ്പോൾ ചെയ്യേണ്ട കാര്യം, ഇന്ന് സമൂഹത്തിൽ ആ അഭിപ്രായ സ്വാതന്ത്ര്യം, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാനും, തെറ്റ് കണ്ടാൽ, ചീത്ത കണ്ടാൽ അതിനെതിരെ പ്രതിഷേധിക്കാനുമുള്ള അവകാശം, അധികാരം നമുക്ക് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, അതെല്ലാം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും അനുവദിച്ച് നൽകിയിട്ടുള്ളതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അതില്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭരണകൂട ഭീകരത എന്നൊക്കെ പത്രത്തിൽ, പത്രഭാഷയാണ് ഈ ഭരണകൂട ഭീകരത അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യങ്ങൾ കണ്ടാൽ അതിനെ വിളിച്ചു പറയാനും, ചീത്ത കാര്യങ്ങൾ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ അതിനെതിരെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള അവകാശം, പൗരാവകാശം, റൈറ്റ് സിറ്റിസൺ, ഇതൊക്കെ കുട്ടികൾ സോഷ്യൽ സയൻസിൽ സിവിക്സിന്റെ ഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒക്കെ, ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിക്കാതെ ഒരു ഭാരത പൗരനും മുമ്പോട്ട് പോവുകയില്ല. സ്കൂൾ ക്ലാസ്സുകളിൽ അത് പഠിക്കും. നിങ്ങൾ പഠിച്ച കുഞ്ഞുങ്ങളെ ഫണ്ടമെന്റൽ റൈറ്റ്സ്? അതിനകത്തുള്ളതാണ് റൈറ്റ് ഓഫ് എക്സ്പ്രഷൻ, അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇന്നതില്ല. അത് കുറഞ്ഞു, വിളിച്ചു പറയുന്നവനെ ഇല്ലാതെയാക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു. ഭരണകൂടങ്ങളും മാറി, ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന തരത്തിലുള്ള രീതികളിൽ, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മുടെ അഭിപ്രായങ്ങൾ വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നു, നമ്മുടെ ഭരണഘടന നമുക്ക് ഇന്ത്യൻ പൗരന്, ഭാരത പൗരന് അനുവദിച്ച്, അംഗീകരിച്ച് തന്നിട്ടുള്ളതാണ് റൈറ്റ് ഓഫ് എക്സ്പ്രഷൻ, ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം. അതില്ല. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകട്ടെ എന്നാണ് ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു പുതിയ പാഠത്തിലേക്ക് കടക്കുകയാണ് മക്കളെ. പേജ് നമ്പർ 59, പണയം. ഒരു ചെറുകഥയാണ്. ചെറുകഥ എന്ന് പറഞ്ഞാൽ ചെറിയ കഥ, സാമാന്യം വലിപ്പമുള്ള ഒരു ചെറുകഥയാണിത്. പക്ഷെ ഇതിന്റെ ആശയം വളരെ ലളിതമാണ്. ഭാഷ തൃശൂർ ഭാഷയാണ്. തൃശൂർ ഭാഷയ്ക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്, വാക്കുകൾക്ക് പ്രത്യേകത. കുട്ടീനെ ക്ലാവ് എന്നാ പറയും, എന്തുട്ടണം മൂയേ എന്നൊക്കെയാണ് ചോദിക്കുക. ഗഡി, ആ വാക്കുകളൊക്കെ അവരുടെയാണ്. പ്രാദേശിക ഭാഷ, ഡയലക്ട്സ്, കൊളോക്കിയൽ യൂസേജ് എന്നതിന് ഇംഗ്ലീഷിൽ പറയും. നമ്മുടെ മലയാളത്തിലെ പ്രാദേശിക ഭാഷ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളുണ്ട്. ആ ജില്ലകളിലെല്ലാം നമ്മൾ കേരളീയരാണ്, നമ്മൾ സംസാരിക്കുന്ന ഭാഷ മലയാളമാണ്. പക്ഷെ ചൊന്ന് നോക്കിയേ, ഞാനിപ്പോ പറഞ്ഞ വാക്യം എവിടെ പോകുകയാണ് മോന്റെ ഭാഷയിൽ ചോദിച്ചേ. ഇത് ഏത് ഭാഷയാണ്? ഇങ്ങനെയാണോ മലയാളം കുഞ്ഞുങ്ങളെ? കൊച്ചി സ്ലാങ് ആണ്. വെരി ഗുഡ്, കൊച്ചി സ്ലാങ് ആണ്. മലപ്പുറംകാരാണ് നീ? ഇജ്ജ എവിടെ നിന്നാണ്? ഇജ്ജ എവിടെ നിന്നാണ് എന്നാണ് മലപ്പുറംകാരൻ ചോദിക്ക. മനസ്സിലായ? ഇതൊരു പ്രാദേശിക ഭാഷയാണ്. ഇന്നത്തെ എല്ലാ ചില ആറു നാട്ടിൽ 100 ഭാഷ അങ്ങനെയാണ്. കേരളത്തിലെ എല്ലാവരും സംസാരിക്കുന്ന മലയാളമാണ്. പക്ഷെ മലയാളത്തിന് എല്ലാ ജില്ലകളിലും പ്രാദേശികമായിട്ടുള്ള ഭേദങ്ങളുണ്ട്. അങ്ങനെ തൃശൂർ ഭാഷയിലുള്ള ഒരു കഥയാണ് നാം പഠിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുന്ന കുട്ടികളെ, നമുക്ക് പാഠം അടുത്ത ക്ലാസ് തുടങ്ങാം കേട്ടോ. താങ്ക് യു ചിൽഡ്രൻ, സീ യു അഗൈൻ.